വെൽക്കം ടു അവർ ന്യൂ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഫസ്റ്റ് ടൈമാണ് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇത് എന്തിനെ പറ്റിയുള്ളതാണെന്ന്. ഇതാണ് നമ്മുടെ ലോജിടെക്കിൻ്റെ വെബ് ക്യാമാണ്. C270 HD ക്യാമറയാണിത്. 720 പിക്സൽസ് വിത്ത് 30 ഫ്രെയിം പെർ സെക്കൻഡ്. സോ അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു 2000 ബിലോ വരുന്ന റേറ്റിലാണ്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വായിച്ചപ്പോൾ ഇത് HD ക്യാമറയാണെന്ന് മനസ്സിലായി. ഇതാണ് ഇതിൻ്റെ പിക്ചർ. സോ അപ്പോൾ നമ്മളിതിൻ്റെ ബാക്ക് സൈഡിൽ ചെല്ലുമ്പോൾ വൈഡ് സ്ക്രീൻ HD 720 പിക്സൽസ് വീഡിയോ കോൾസ് മേ ക്ലിയർ ലൈവ് സ്ട്രീം കോൾസ് ഓൺ സ്കൈപ്പ് ഓർ ഈസിലി റെക്കോർഡ് വീഡിയോസ് ടു ഷെയർ ലേറ്റർ. നമ്മളിത് ഏതൊരു ഡിവൈസിലോ ഏതൊരു ആപ്പിലോ നമ്മളിത് കമ്പാറ്റബിൾ ആണ്. അപ്പോൾ ഇത് ബിൽറ്റ് ഇൻ നോയ്സ് റിഡ്യൂസിങ് മൈക്കുള്ളതാണ്. അതാണ് നമ്മുടെ ഇവിടെ കാണുന്ന മൈക്ക്. പിന്നെ ഇതിൻ്റെ ഇതാണ് ഇത് കൊടുത്തിരിക്കുന്ന ബ്രാൻഡ്. ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ റെസൊല്യൂഷൻ 720 പിക്സൽസ് പെർ 30 ഫ്രെയിം പെർ സെക്കൻഡ്. ഫോക്കസ് ഫിക്സഡ് ആണ്. ലെൻസ് സ്റ്റാൻഡേർഡ് ലെൻസാണ്. ഫീൽഡ് ഓഫ് വ്യൂ 60 ഡിഗ്രി ഫീൽഡ് ഓഫ് വ്യൂ ഉണ്ട്. പിന്നുള്ള മൈക്രോഫോണാണ്, മോണോ മൈക്രോഫോണാണ്. ബാക്കിയുള്ള ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് ഫ്ലെക്സിബിൾ HD വെബ് ക്യാമാണിത്. എന്ന് വെച്ചാൽ ഫ്ലെക്സിബിൾ ആണ്. നമുക്ക് ഏതൊരു മോണിറ്ററിൻ്റെ സൈസിനും ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. സ്മോൾ, അജൈൽ ആൻഡ് അഡ്ജസ്റ്റബിൾ. ഇറ്റ് ബ്രിങ്സ് എ ഓൾ ന്യൂ ആംഗിൾ ടു വീഡിയോ കോളിംഗ്. അപ്പോൾ അവരിൻ്റെ ബ്രാൻഡിങ്ങും കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഒരു സ്വിസ് ടെക്നോളജി കമ്പനി എസ്റ്റാബ്ലിഷ്ഡ് ഇൻ 1981. ഈ ലോജിടെക് എന്ന് പറയുന്ന കമ്പനിയുടെ മെയിൻ എന്ന് പറയുന്നത് സ്വിറ്റ്സർലാൻഡിലാണ്. ബട്ട് ഈ പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ കാണാം, ചൈന. കൺട്രി ഓഫ് ഒറിജിൻ ചൈന എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. സോ അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ പാക്കേജ് തുറന്നിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തുനിന്ന് നമുക്കിനി എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ലെൻസും ഇതാണ് ഇതിൻ്റെ മൈക്കും. അപ്പോൾ ഈ മൈക്കിൻ്റെ ഒരു പ്രത്യേകതയാണ് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നത്, നോയ്സ് റിഡ്യൂസിങ് മൈക്കാണ്. അപ്പോൾ നമ്മൾ സാധാരണ എടുക്കുന്ന ഒരു വീഡിയോയ്ക്കകത്ത് നമുക്കിപ്പോൾ വെളിയിൽ നടക്കുന്ന സൗണ്ടും ആവശ്യമില്ലാത്ത സൗണ്ടുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ AI ഉപയോഗിച്ചത് റിഡ്യൂസ് ചെയ്യും. ഇതിപ്പോൾ ഇതിൻ്റെ നോർമൽ ലോഗോ. പിന്നെ ഇതിൻ്റെ ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇവിടെ ഒരു റബ്ബർ ബുഷാണുള്ളത്. ഇത് നമ്മുടെ ഡിവൈസിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് ഇങ്ങനൊരു പൊസിഷനിലാണ് ഇത് വെക്കേണ്ടത്. ഈ ഒരു പൊസിഷനിൽ വെക്കുമ്പോഴത്തേക്കും നമ്മുടെ ഡിവൈസിലേക്ക് ഇത് കണക്റ്റ് ആയിരിക്കും. ഇതിനൊരു നോർമൽ USB തന്നെയാണ്, പ്രത്യേകിച്ച് കോംപ്ലിക്കേഷനൊന്നുമില്ല. പക്ഷേ ഇത് ഓൺ ആവുന്നത് നമ്മൾ ഒരു വീഡിയോ എടുക്കേണ്ട ആവശ്യം വരുമ്പോൾ മാത്രമേ ഇത് ഓൺ ആവത്തുള്ളൂ. നമ്മൾ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇത് ഓൺ ആവത്തില്ല. ഇപ്പോൾ ഞാനിത് വാങ്ങിച്ചെന്ന് വെച്ചാൽ എനിക്ക് ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഇതിലാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇച്ചിരി കൂടെ ക്ലാരിറ്റി വീഡിയോസ് കിട്ടാൻ വേണ്ടിയാണ് ഞാനിത് ചൂസ് ചെയ്തത്. അങ്ങനെ ആ ആവശ്യങ്ങൾക്ക് തുറക്കുമ്പോൾ മാത്രമേ ഇത് വർക്കാവത്തുള്ളൂ, അല്ലാതെ നമ്മൾ 24/7 ഇത് വർക്കാവത്തില്ല. സോ ഈ വീഡിയോയിൽ ക്യാമറയെ പറ്റി ഇത്രേ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഈ വീഡിയോകൾ ഞാൻ തുടർച്ചയായി ഇടുന്ന വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.